തത്തം പപ്പടം പൊടി പൊടി പപ്പടം എണ്ണയിൽ കളകണം പാടുന്ന പപ്പടം കണ്ണുള്ള പപ്പടം കവിളുള്ള പപ്പടം ആനപ്പടം ചേന പപ്പടം മുളക് പപ്പടം കുഞ്ഞ പപ്പടം പിന്നെ കടുമുറ തിന്നുവാൻ മസാല പപ്പടം പപ്പടം വേണമയ്യാ പണ്ടാരത്തി മുത്തുലത്തി ഉഴുന്നും കാരവും ഉപ്പും ചേർത്തരച്ച് വിട്ടുണ്ടാക്കി പപ്പടം പരത്തി കെട്ടുകളാക്കി ചന്തയിൽ പോകുമ്പോൾ അരക്കെട്ട് പപ്പടത്തിന് എന്താ വില കടിച്ചു തുപ്പി ഞാൻ തെരി പറഞ്ഞോടിക്കും കവലപ്പിള്ളേർ എന്തും ചൊല്ലും വിലതുച്ഛം ഗുണവച്ചം എൻ പപ്പടം ചട്ടിയിലൊന്നാമീ പപ്പടം വറക്കുന്ന മണം കേട്ട കൊതിയൂറുന്നാവിൽ പപ്പടവും പഴവും പായസവും കടവുളെ എന്നാ സ്വാദ് കാലം മാറി കഥ മാറി പപ്പടമെല്ലാം പഴഞ്ചനായി നാടൻ സത്യകൾ കണികാന്മാരില്ല കച്ചവടം തീരെ കുറവായി 5-8 വയസ്സുള്ള കുട്ടികൾ 2 പേർ പുറമ്പോക്കിലാണ് എന്റെ താമസം ചിന്ന വീടുണ്ടാക്കി കെട്ടിയവൻ പോയി ജീവിതം ദുസ്സഹമായി പപ്പടമുണ്ടാക്കാൻ വഴിയില്ലാതായി കുട്ടികൾ പട്ടിണിയായി നിലവിളിയായി വീട്ടുവേലയ്ക്കു കുഞ്ഞുങ്ങളെ അയക്കണ്ടെല്ലാം പറഞ്ഞപ്പോൾ വിഷമിച്ചില്ല ഞാൻ മൂത്തവൻ ഹോട്ടലിൽ പാത്രം കഴുകുന്നു പുലരും മുൻപേ എഴുന്നേറ്റിടണം പാത്രങ്ങളെല്ലാം തേച്ചു വിനുക്കണം വെള്ളം കോരി നിറച്ചിടണം ഒട്ടൊന്നു വൈകിയാ പൊതിരെ തല്ലും നിലയ്ക്കുന്ന വെള്ളം മുഖത്തൊഴിക്കും കാണുവാ ചന്ദനൻ പൊട്ടിക്കരഞ്ഞു പൊട്ടിയേരിൻ ജന്മമോ ഏഴകൾക്ക് കുഞ്ഞിനെ നോക്കേണ്ട ജോലിക്കായി ഇളയവൻ പോയത് മുതലാളി വീട്ടിൽ നിത്യവും വീടവൾ തൂത്തു തുടയ്ക്കണം മുറ്റം പറമ്പു മരിച്ചിടണം കുഞ്ഞിനെ നോക്കണം തുണി കഴുകണം കുഞ്ഞു കരഞ്ഞാൽ തല്ലും കിട്ടും ഒരു നാൾ കുഞ്ഞിന്റെ ബാലകണ്ണില്ല വീടായ വീടെല്ലാം തിരച്ചിലായി തല്ലിയാക്കി എൻ പിഞ്ചു കുഞ്ഞിനെ കെട്ടുക പൊള്ളിച്ച് മുതുകിൽ വച്ചു ആരെ വിട്ടോടെ വരുത്തി കുഞ്ഞിനെ കണ്ട ഞാൻ ഞെട്ടിപ്പോ പിഞ്ചിളം മേനി നിറയെ ചൂരൽ പാടുകൾ പൊള്ളിച്ച മുതുകൽ പഴുത്തൊലിച്ച് വീളകെട്ടി കവിളൊട്ടി പരിച്ചു നിറച്ച് പേക്കോലം പോലെയൻ പൊന്മകൾ വാരിയെടുത്തു ഞാൻ വാവിട്ടു കരഞ്ഞു ഞാൻ കുഞ്ഞുമായി വേഗം പടിയിറങ്ങി ധർമ്മശുപത്രിയിൽ എത്തിച്ച കുഞ്ഞിന്റെ ജീവന് വേണ്ടി പ്രാർത്ഥനയാ ബോധമില്ലാതായി പന്മനത്തിൽ എത്തി എഴുന്നേറ്റ് നിലവിളിയാ കല്ലല്ല കൊച്ചമ്മ ഞാൻ കല്ലിയല്ല പിന്നെയും മയക്കത്തിലാകുപോയി നിത്യമാ മരണത്തിലാണ്ടുപോ കേട്ടവർ സത്തരായി ആരോ പറഞ്ഞറിഞ്ഞു കുട്ടി കളിക്കുമ്പോ മണലിൽ പോയവർ തിരികെ കിട്ടിയെന്ന് തിരികെ കൊടുക്കാനാകുമോ പാവമൻ മകളുടെ കൊച്ചു ജീവൻ കുഞ്ഞിളം മനസ്സിന്റെ നൊമ്പരങ്ങൾ നിന്ദനങ്ങൾ ക്രൂര മർദ്ദനങ്ങൾ എന്തിനി ക്രൂരത ബാലകളോട് പറയൂ